ലളിത കോമള പദാവലികൾ കൊണ്ട് മലയാളിയുടെ മനസ്സിൽ ഇടം നേടിയ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്ന്. ഉണ്ണിക്കൈ തന്നീലെ വെച്ചു നിന്നീടിനാൾ വെണ്ണയെ കൊണ്ടുപോ നമ്മയപ്പോൾ വെണ്ണയെ കണ്ടോരു കണ്ണന്താനേരം വെണ്ണീലാ വഞ്ചിച്ചിരിച്ചു ചൊന്നാൻ ഒറ്റക്കൈ തന്നിൽ നീ വെണ്ണ വെച്ചിടിനാൽ മറ്റേ കൈ കണ്ടിട്ടു കേഴുമല്ലോ മൂത്തവൻ കയ്യിൽ നീ വെണ്ണ വെച്ചിടുമ്പോൾ ആർത്തനായി നിന്നു ഞാൻ കേഴും പോലെ ഇങ്ങനെ കേട്ടവൾ വെണ്ണയ്ക്കു പിന്നെയും അങ്ങു തിരിഞ്ഞു നടന്ന നേരം കയ്യിലെ വെണ്ണയെ പയ്യവേ വായിലിട്ടയ്യോ എന്നിങ്ങനെ ചൊല്ലി ചൊന്നാൻ കള്ളനായുള്ളൊരു കാകൻ താൻ വന്നിട്ടെൻ കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി എന്നതു കേട്ടവളേറ്റം ചിരിച്ചു നൽ വെണ്ണയും കൊണ്ടിങ്ങു വന്നു പിന്നെ വൈകാതെ വണ്ണ മക്കൈ തവ പൈതൽ തൻ കൈകളിൽ രണ്ടിലും വെണ്ണ വെച്ചാൾ വെണ്ണയെ കണ്ടൊരു കണ്ണന്താനാനനം വെണ്ണിലാവോലുന്ന തിങ്കൾ പോലെ പുഞ്ചിരിത്തുമ കൊണ്ടഞ്ചിതമാകയാൽ ചെഞ്ചമ്മേ നിന്നു വിളങ്ങിതപ്പോൾ വങ്കുതി പൂണുന്ന പങ്കജലോചനൻ തങ്കയിൽ വെച്ചൊരു വെണ്ണ നേരെ വായ്മലർ തന്നിലങ്ങാക്കി നിന്നാസ്വദിച്ചാമോദം പൂണ്ടു വിഴുങ്ങുന്നേരം മിഥ്യയായുള്ളൊരു വാക്കിനെ ചൊല്ലിനാൻ സത്യമെന്നിങ്ങനെ തോന്നും വണ്ണം മിഥ്യയായുള്ളൊരു വാക്കിനെ ചൊല്ലിനാൻ സത്യമെന്നിങ്ങനെ തോന്നും വണ്ണം നിത്യമായി പണ്ടു വിഴുങ്ങുന്ന വണ്ണമേ സത്വരമിന്നു വിഴുങ്ങുന്നേരം മാറിൽ തടഞ്ഞു വിലങ്ങിച്ചു പോയി തേ മാനിച്ചു നീ തന്ന വെണ്ണയമ്മേ ചാലത്തി കന്നൊരു പാൽ കുടിച്ചെന്നിയെ താഴുന്നോ നല്ല ഇതെന്നു വന്നു പാരാതെ നൽകേണം പാൽ കുടിച്ചിടുവാൻ പാരം മയങ്ങുന്നു മേനിയെല്ലാം വീർക്കുന്ന വീർപ്പു വിലങ്ങിച്ചു പോകുന്നു ഓർക്കേണ്ടും കാലമിതെന്നു തോന്നും ഇങ്ങനെ ചൊല്ലിത്തൻ കണ്ണീണ തന്നെയും പൊങ്ങിച്ചു വമ്പിൽ മീഴിച്ചു നിന്നാൻ ഇങ്ങനെ കാണുകയാലുണ്മ എന്നിങ്ങനെ തന്നിലെ നണ്ണീനോരമ്മ ചെമ്മേ ഉൾപ്പേടി പൂണ്ടു നിന്ന പൈതൽ കായിട്ടു നൽപ്പാലേ നൽകിനാളപ്പോഴേ താൻ അപ്പാലുമുണ്ടവൻ നിൽപ്പോരു നേരത്തങ്ങിപ്പോഴോ എന്നവൾ ചോദിച്ചപ്പോൾ എപ്പോഴും അമ്മ തന്നുൾപ്പൂവേ വഞ്ചിപ്പാൻ കെൽപ്പേഴും പുഞ്ചിരി തൂകിച്ചൊന്നാൻ ഇപ്പോൾ ഞാൻ ഇങ്ങനെ ചൊല്ലാഞ്ഞതാകിലോ നൽപ്പാൽ നീ നൽകുന്നോളല്ലയല്ലോ അപ്പോഴോ ഞാൻ നിന്നെ ഇങ്ങനെ വഞ്ചിപ്പൂ ഇപ്പോഴെന്നുള്ളം കുളിർത്തു
പക്കം ചേരുന്ന ബാലകന്മാരുമായി ലീലക്കു ചാലേ നടന്നാൻ പിന്നെ